കുട്ടികളെ കൊണ്ട് ദീപാവലിയായിട്ട് ഈ കടയിലേക്ക് വന്നു വരും. ഇനി കൊണ്ടുവരേണ്ടി വന്നാൽ ഈ വക സാധനങ്ങളെല്ലാം കൊണ്ടുവേണ്ടി വരും. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കുള്ള അടിപൊളി വെറൈറ്റി കളക്ഷൻസ് ഇവിടെ ഉണ്ട്. ഈ ദിവാലിക്ക് റീൽസ് ഇട്ട് മാസാവാൻ വേണ്ടി കയ്യിൽ വെച്ച് 288 ഷോട്ട് പൊട്ടിക്കാൻ പറ്റിയ കിടിലൻ നടാർ ഐറ്റം. സ്റ്റീവ് ജോബ്സ് പോലും അറിയാതെ ഐഫോൺ 17 Pro Max ലോഞ്ചായി. പക്ഷേ ഇത് നിങ്ങൾ വീട്ടിൽ കൊണ്ട് കത്തിക്കണം. കുടിക്കാൻ മാത്രമല്ല വീട്ടിൽ കൊണ്ട് പൊട്ടിക്കാൻ വേണ്ടി സാധനം ഇപ്പോൾ മിറിന്റെ അങ്ങനെയുള്ള എല്ലാ സാധനവും ഉണ്ട്. മയിൽക്കാവടി ആടാ ചെറിയ മയിലും വലിയ മയിൽ. ഗിഫ്റ്റ് കൊടുക്കാനാണോ നിങ്ങൾ നോക്കുന്നത്? 15 മുതൽ 61 വെറൈറ്റി ഐറ്റംസ് വരുന്ന ഗിഫ്റ്റ് ബോക്സ് ഇവിടെ അവൈലബിൾ ആണ്. സൂപ്പർ മാർക്കറ്റിലെ പോലെ സാധനങ്ങൾ നമുക്ക് നോക്കി വാങ്ങാം. നോർമൽ തറച്ചക്രം വേണ്ടാത്തവർക്ക് കളറും സ്പീഡും എല്ലാം ഉണ്ട്. ഇത് ശർക്കരയല്ല, കളർഫുൾ കലശമാണ്. ചെറുത് മുതൽ വലുത് വരെ ഉണ്ട്. ദീപാവലിക്ക് കാമുകിക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ ലവ് കമ്പിത്തിരി ലവേഴ്സിന് രാത്രി മുതൽ രാവിലെ വരെ കത്തി തീർക്കാൻ പറ്റുന്ന കിടിലൻ കമ്പിത്തിരികൾ ഇവിടെ ഉണ്ട്. പറഞ്ഞു തീരാത്തത്രയും വെറൈറ്റീസ് ഇവിടെ ഉണ്ട്. എല്ലാവരും വിളിച്ചുകൊണ്ട് വേഗം വന്നു. 365 ദിവസവും ഷോപ്പ് വർക്കിംഗ് ആണ്. അതുകൊണ്ട് നിങ്ങൾക്ക് സാധനങ്ങളെല്ലാം വിശ്വസിച്ച് വാങ്ങാം. അപ്പോൾ സ്പോട്ട് ലൊക്കേഷൻ പൂഴിക്കുന്ന് ശ്രീഭദ്ര ഫയർ വർക്ക്സ്.